നമസ്കാരം. പാർട്ടിയിലെ കരുത്തനായ നേതാവായി ഒരു കാലത്ത് മാധ്യമങ്ങൾ വാഴ്ത്തിപ്പാടിയ ജി സുധാകരന് ഇനി സി പി എമ്മിലെ നാളുകൾ പിണറായി വിജയന്റെ വെറും ഔദാര്യം മാത്രമായിരിക്കും. കണ്ണൂരിൽ പി ജയരാജനും ആലപ്പുഴയിൽ സുധാകരനും പാർട്ടി നയിച്ചിരുന്ന കാലം അവസാനിച്ചിരിക്കുകയാണ്. ഇതോടെ പാർട്ടി സമ്മേളനങ്ങൾക്ക് മുൻപ് തന്നെ ഇരു നേതാക്കളെയും അപ്രസക്തമാക്കി പിണറായി വിജയൻ തനിക്ക് പറ്റിയ എതിരാളികൾ ഇന്ന് പാർട്ടിയിൽ ഇല്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം വി എസിനെ വെട്ടിനിരത്താൻ കൂട്ടുനിന്ന നേതാക്കൾക്ക് ഇത്ര വേഗത്തിൽ തിരിച്ചടിയുണ്ടാകുമെന്ന് കണക്ക് കൂട്ടിയിരിക്കില്ലെന്ന് പഴയ വി എസ് പക്ഷക്കാർ പറയുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടു ജില്ലകളാണ് ആലപ്പുഴയും കണ്ണൂരും. തന്റെ വരുതിക്ക് നിൽക്കുന്നവർ മാത്രം നേതൃത്വത്തിൽ മതിയെന്ന കൃത്യമായ സന്ദേശം എല്ലാ മുതിർന്ന നേതാക്കൾക്കും നൽകാൻ പിണറായിക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ മാർച്ചിൽ എറണാകുളത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് ശേഷം സുധാകരനും ജയരാജനും അടക്കമുള്ളവർ സംസ്ഥാന സമിതിയിൽ തുടരണമെങ്കിൽ പിണറായി കനിയുക തന്നെ വേണം. പ്രായപരിധി കർശന മാനദണ്ഡമാക്കിയാൽ സുധാകരന്റെ സമിതിയിൽ നിന്ന് പുറത്താകും. അതോടെ ആലപ്പുഴയിൽ നിന്ന് വി എസിന് ശേഷം ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും മുതിർന്ന നേതാവ് പാർട്ടിയിൽ അപ്രസക്തമാകാനാണ് സാധ്യത. ഒന്ന് പ്രതികരിക്കാൻ പോലും സാധിക്കാത്ത വിധം വിരിഞ്ഞു മുറുക്കപ്പെട്ടു കഴിഞ്ഞു സുധാകരൻ. താൻ വളർത്തിയ നേതാക്കൾ തന്നെ മുന്നിൽ നിന്ന് ആക്രമിച്ചതോടെ മൗനമല്ലാതെ മറ്റൊരു മാർഗവും അദ്ദേഹത്തിന് മുന്നിലില്ല. മാത്രമല്ല, പിണറായിക്ക് വേണ്ടി രാഷ്ട്രീയ എതിരാളികളെ വാക്കുകൾ കൊണ്ട് ഏറ്റവും അധികം മുറിവേൽപ്പിച്ചതും മറ്റാരുമായിരുന്നില്ല. ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കണമെന്ന വാശിയിൽ മുഖ്യമന്ത്രിയും സർക്കാരും നിലകൊണ്ടപ്പോൾ സന്യാസി സമൂഹത്തെയും തന്ത്രിയെയും ആചാരങ്ങളെയും അവഹേളിക്കുന്നതിന് മുന്നിൽ നിന്നതും സുധാകരനായിരുന്നു. ഇത്തരത്തിൽ പിണറായിയുടെ മുന്നണി പോരാളിയായി നിലയുറപ്പിച്ച നേതാവിന്റെ പതനം അപ്രതീക്ഷിതമായിട്ടുണ്ട്. അന്വേഷണ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിലെ ആരോപണങ്ങൾ കണക്കിലെടുത്താൽ സുധാകരന് നൽകിയ ശിക്ഷ ചെറുതാണെന്ന് വ്യാഖ്യാനിക്കാം. സി പി എമ്മിന്റെ അച്ചടക്ക നടപടികളിൽ താഴെ തലത്തിൽ നിന്ന് മൂന്നാമത്തെ ശിക്ഷാ നടപടിയാണ് ഇപ്പോഴത്തേത്. എന്നാൽ സംഘടനാ സമ്മേളനങ്ങൾ പുരോഗമിക്കുന്ന സമയത്തുണ്ടായ നടപടി അദ്ദേഹത്തെ എതിർക്കുന്ന ആലപ്പുഴയിലെ പുതിയ ചേരിക്കുണ്ടാകുന്ന ആഹ്ലാദം ചെറുതുമല്ല. കോടിയേരി പകരക്കാരനായി ആക്ടിംഗ് സെക്രട്ടറിയായി എ വിജയരാഘവൻ എത്തിയതോടെ സുധാകരന്റെ പിടി അയഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പാർട്ടി കീഴ്ഘടകങ്ങളിൽ വരെ സുധാകരനെതിരായ പരസ്യ ശാസന റിപ്പോർട്ട് ചെയ്യും. അവിടങ്ങളിൽ എതിർപക്ഷം ആഞ്ഞടിക്കും. ലോക്കൽ ഏരിയ ജില്ലാ സമ്മേളനങ്ങളിൽ പാർട്ടി നടപടിക്ക് വിധേയനായ സഖാവ് എന്ന പരിഗണന മാത്രമേ ലഭിക്കാനിടയുള്ളൂ. ആലപ്പുഴയിൽ അദ്ദേഹത്തോട് അടുപ്പമുള്ള നേതാക്കൾ ഫോണിൽ പോലും ബന്ധപ്പെടാൻ ഭയക്കുകയാണ്. എതിർചേരിയുടെ നോട്ടപ്പുള്ളിയാകുമോ എന്ന ആശങ്കയാണ് അവർക്ക്. അതേസമയം അമ്പലപ്പുഴയിലെ തെരഞ്ഞെടുപ്പ് വീഴ്ചയുടെ പേരിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജി സുധാകരനെതിരെയുള്ള നടപടി പരസ്യത്താക്കിയതിൽ ഒതുങ്ങിയെങ്കിലും വിഭാഗീയതയുടെ കനൽ ആളിക്കത്താനാണ് സാധ്യത. മറുപക്ഷം ആവനാഴിയിലെ എല്ലാ അസ്ത്രങ്ങളും പ്രയോഗിച്ചെങ്കിലും പിണറായി വിജയന്റെ പിന്തുണയാണ് സുധാകരന് തുണയായത്. ജില്ലയിലെ പാർട്ടി സമ്മേളനങ്ങളിൽ ഇതെങ്ങനെ സാധിക്കുമെന്ന് ഇനി കണ്ടറിയണം. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ വീഴ്ച ആരോപിച്ച് ആലപ്പുഴയിലെ സി പി എമ്മിൽ ഉന്നത നേതാക്കൾക്കെതിരായ അന്വേഷണം കാൽ നൂറ്റാണ്ടിന്റെ ഇത് മൂന്നാം തവണയാണ്. കമ്മ്യൂണിസ്റ്റ് കോട്ടയായിരുന്ന മാരാരിക്കുളത്ത് 1996 വി എസ് അച്യുതാനന്ദന്റെ അപ്രതീക്ഷിത തോൽവിയെ തുടർന്നുണ്ടായ അന്വേഷണവും നേതാക്കൾക്കെതിരായ അച്ചടക്ക നടപടിയുമെല്ലാം പാർട്ടിയെ പിടിച്ചുലച്ചിരുന്നു. പിന്നീട് സി എസ് സുജാതയുടെ തോൽവിയുടെ പേരിൽ ടി ജെ ആഞ്ചലോസിനെ സി പി എം പുറത്താക്കുകയും ചെയ്തിരുന്നു. മുമ്പ് പാർട്ടി സ്ഥാനാർത്ഥികളുടെ തോൽവിയാണ് സി പി എമ്മിനെ അന്വേഷണത്തിന് പ്രേരിപ്പിച്ചതെങ്കിൽ ഇക്കുറി അമ്പലപ്പുഴ മണ്ഡലത്തിൽ ജയിച്ചെങ്കിലും വോട്ട് കുറഞ്ഞെന്ന ആരോപണമാണ് രണ്ടംഗ കമ്മീഷനെ നിയോഗിക്കുന്നതിലേക്ക് നയിച്ച്. സുധാകരന് പകരം അമ്പലപ്പുഴയിൽ മത്സരിച്ച് എച്ച് സലാം 11,125 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് യു ഡി എഫിലെ എം ലിജുവിനെ തോൽപ്പിച്ചത്. 2016 തെരഞ്ഞെടുപ്പിൽ സുധാകരന് ലഭിച്ച ഭൂരിപക്ഷം സലാമിന്റെ കാര്യത്തിൽ പകുതിയായി കുറഞ്ഞതും കഴിഞ്ഞ തവണ ലഭിച്ച വോട്ടിനേക്കാൾ ഏകദേശം 1,700 വോട്ട് കുറഞ്ഞതുമാണ് പരാതിക്കിടയാക്കിയത്. തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് ചേർന്ന ആലപ്പുഴ ജില്ലാ കമ്മിറ്റി എം ആരിഫ് എം പി, എച്ച് സലാം എം എൽ എ എന്നിവരുടെ നേതൃത്വത്തിലാണ് സുധാകരനെയും അദ്ദേഹത്തിന്റെ ഓഫീസിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന വിമർശനങ്ങൾ ഉയർന്നത്. എസ് ഡി പി ഐ വോട്ടുകൾ കിട്ടിയില്ലായിരുന്നെങ്കിൽ സലാം 11,125 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലെങ്കിലും ജയിക്കില്ലായിരുന്നു എന്ന വിലയിരുത്തലിലാണ് സി പി എം. കനൽ മൂടിക്കിടക്കുകയും പിന്നെ ഇടവേളകളിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നതാണ് ആലപ്പുഴയുടെ രാഷ്ട്രീയമെന്ന് വ്യക്തമായി. 50 വർഷമായി വിഭാഗീയതയുടെ വാർത്തകൾക്കൊപ്പമാണ് ആലപ്പുഴ സി പി എം കടന്നുപോയിട്ടുള്ളത്. പ്രമുഖ നേതാക്കളാണ് അതിനൊക്കെ ഇരയായത്. ഓരോ തെരഞ്ഞെടുപ്പും വിഭാഗീയമായ വെട്ടിനിരത്തലിനുള്ള അവസരമായിരുന്നു ആലപ്പുഴയിൽ പാർട്ടിക്ക്. ഏറ്റവും ഒടുവിൽ ജി സുധാകരനെതിരായ നടപടികളോടെ ആലപ്പുഴ രാഷ്ട്രീയം ചൂടാവുകയാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.